ബിജെപിയെ തറപറ്റിക്കാനുള്ള തന്ത്രങ്ങൾ നേരിട്ട് മെനയുകയാണ് പ്രിയങ്ക ഗാന്ധി. അതിന്റെ ഭാഗമായി തന്നെ പ്രധാനമന്ത്രിക്കെതിരെ വേണം നീക്കങ്ങൾ നടത്താൻ. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ഒരു സർവേ നടത്തിയിരുന്നു എന്ന് പ്രിയങ്ക ഗാന്ധി ഒരു യോഗത്തിൽ, അത് രഹസ്യമായി നടന്നൊരു യോഗമാണ്, ആ യോഗത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞു. അതിൽ അവർ പ്രിയങ്ക ഗാന്ധി പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇന്ത്യയിലെ 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് മാത്രമേ മോദിയെ ഇഷ്ടമുള്ളൂ, ബാക്കിയുള്ള യുവതികൾക്കൊന്നും മോദിയോട് താല്പര്യമില്ല, പ്രത്യേകിച്ച് ജീൻസ് ധരിക്കുകയും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് മോദിയോട് ഒട്ടും താല്പര്യമില്ലെന്നാണ് തനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നമ്മൾ ഈ യുവതികളെ കോൺഗ്രസിനോടൊപ്പം കൂട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രിയങ്ക ഗാന്ധി ദിഗ്വിജയ് സിംഗിനോട് പറഞ്ഞത്. ദിഗ്വിജയ് സിംഗ് എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയുടെയും ഒപ്പം തന്നെ സോണിയാഗാന്ധിയുടെയും ഒക്കെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു റാലിയിൽ പങ്കെടുത്തപ്പോൾ ആവേശം കൂടി പറഞ്ഞതാണ്. ഇതിന് കാരണമായത് ഈ വിവാഹപ്രായം ഉയർത്തി, ആ ഉയർത്തിയതിനെ യുവാക്കൾ വലിയ രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് യുവതികൾ ഇതിനെതിരാണെന്നുള്ള രീതിയിൽ ദിഗ്വിജയ് സിംഗ് ഇക്കാര്യങ്ങൾ കൂടി പറഞ്ഞത്. അതായത് യുവതികൾക്ക് മോദിയെ കണ്ടുകൂടാ എന്നാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയ ഒരു രഹസ്യ സർവേയിൽ കണ്ടതെന്നും, അതുകൊണ്ട് യുവതികളെ കൂടുതലെ കോൺഗ്രസിലേക്ക് ആകർഷിക്കണമെന്നും ദിഗ്വിജയ് സിംഗിനോട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതായിട്ടാണ് ഈ ദിഗ്വിജയ് സിംഗ് പറയുന്നത്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു, കോൺഗ്രസ് പ്രവർത്തകർ മോശമായി പെരുമാറിയതിനെ തുടർന്ന് പെൺകുട്ടികൾ നടത്തിയ പ്രതിഷേധം. ഏതായാലും ദിഗ്വിജയ് സിംഗിൻ്റെ ഈ പ്രസ്താവനയും മുൻപ്, അതായത് ഇന്നലെ മുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടികളുടെ പ്രതിഷേധവും എല്ലാം കൂടെ ആയപ്പോൾ പ്രിയങ്ക ഗാന്ധി ഏതാണ്ട് വീട്ടിലായിരിക്കുകയാണ്. അതായത് രഹസ്യം പോലും ഇല്ലെങ്കിൽ പ്ലാനുകൾ പോലും ചോരുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ ചോർത്തുന്ന അവസ്ഥ. ഏതായാലും ആവേശത്തിലാണ് ദിഗ്വിജയ് സിംഗ് ഈ രഹസ്യം വെളിപ്പെടുത്തിയത്. ഏതായാലും ഇതോടുകൂടി തന്നെ ഇതും മറ്റൊരു ചർച്ചയായി മാറുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.